രേഖ പത്മിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാല റൈസാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ അധികം കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ മസാല റൈസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അധികം കറി ഒന്നും തന്നെ വേണ്ട, നല്ല ടേസ്റ്റിയുമാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മസാല റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് ഒരു സവോള ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവോളയൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർക്കാം. ഇവിടെ ഞാൻ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കാം. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഇതൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ചേർക്കാം. 5 ബീൻസ് കട്ട് ചെയ്തത് ചേർക്കാം. 1/4 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. 2-3 മിനിറ്റ് നമുക്ക് ഇതേ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 തക്കാളി ഞാൻ ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർക്കാം. തക്കാളി ചേർത്ത ശേഷം ഇതൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ലിഡ് വെക്കാം. എന്നിട്ട് ഒരു 7 to 8 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ലിഡ് മാറ്റാം. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് റൈസ് ചേർക്കാം. അപ്പോൾ ഞാൻ റൈസ് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. കുക്ക് ചെയ്ത ശേഷം 2 കപ്പുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തുകൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്കിത് 1 മിനിറ്റ് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ലിഡ് മാറ്റാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള മസാല റൈസ് തയ്യാറായിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഇത് കൊടുത്തു വിടാവുന്നതാണ്. അതേപോലെ ഡിന്നറിന് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ സ്റ്റോവ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റോടെ അറിയിക്കുക. മറ്റൊരു ഡിലീഷ്യസ് റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്